Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshakarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasari Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpataro Galidam Phalam Shubhamukhamrita Drava Samyutam Pipada Bhagavatam Rasamalayam Mukuraho Rasika Puvi Bhavukaha Narayanam Krityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tato Jayamudiraye Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopa Kumaraya Gopindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore Bhagavatam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്നലെ 37 38 എടുത്തത് അല്ലേ? 38 ഇന്നലെ നമ്മൾ എടുക്കണം. 38-ാമത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ ഭഗവാന്റെ ഒരു നാടകം നടനെ പോലെ വിനോദ വിഹാരം നടത്തുന്ന ഭഗവാന്റെ നാമരൂപ ലീലകളുടെ വർണ്ണന അല്പജ്ഞാനികൾക്ക് മനസ്സിലാവുകയില്ല. സാധിക്കില്ല അല്ലെ? അതായത് ഒരു നാടക നടനെ പോലെ ആണ് ഭഗവാന്റെ രൂപവും നാമവും ഒക്കെ എല്ലാ പ്രവർത്തനങ്ങളും. ആർക്കും മനസ്സിലാവില്ല. ആതീന്ദ്രിയ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒന്നും നമുക്കത് കഴിയില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. 37-ാമത്തേല് 38-ാമത്തേൽ എന്താ പറഞ്ഞത്? 38-ാമത്തെ പാതാരവിന്ദങ്ങളിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ സമർപ്പിച്ചവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റൂ എന്ന് പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അതിലൊരു കാര്യം പറയുന്നുണ്ട്. രഥചക്ര കയ്യിൽ വഹിക്കുന്ന പറയുന്നത് അല്ലെ? രഥചക്രവാണി ചക്രവാണി അല്ലെ? ചക്രവാണി എന്നാ പറയുന്നത് അല്ലെ? അവിടെ അതെന്തോ പറയണ ഭഗവാന് എന്താ പറയണത്? 38-ാമത്തെ ശ്ലോകത്തില് അല്ലെ? എന്താ അങ്ങനെ പറയണ ഭഗവാനെ? രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ. രഥചക്രം എന്ന് വെച്ചാൽ ഏതാണ്? സുദർശന ചക്രം അല്ലെ? സുദർശന ചക്രം. ആ സുദർശന ചക്രം ഉള്ള ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എന്നാ പറയുന്നത്. അതായത് സുദർശന ചക്രമുള്ള ഭഗവാന്റെ പാതാരവിന്ദം എന്ന് പറയുമ്പോ ആരാണത്? മഹാവിഷ്ണു. ഭഗവാൻ തന്നെ. ഭഗവാന്റെ ആരായിരിക്കും അത്? ക്ഷീരോദകശായി വിഷ്ണു മാതാജി. ചതുർഭുജ രൂപത്തിലുള്ള വിഷ്ണു. അതെ അതെ. ഗർഭോദയശായി വിഷ്ണു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അത് ഗർഭോദകശായ വിഷ്ണു അല്ല, പരമാത്മാവ്. പരമാത്മാവായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു അല്ലേ മാതാജി? ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ അതെന്താണ് പറഞ്ഞിരിക്കുന്നത്? രഥചക്രം എന്ന് പറഞ്ഞാല് ഇത് നമ്മള് ചക്രം അല്ലെ, രഥചക്രം, സുദർശന ചക്രം എന്തിന്റെ പ്രതീകാണ്? തിന്മയുടെ അല്ലെങ്കിൽ നാശത്തിന്റെ അല്ലെങ്കിൽ കാലചക്രത്തിന്റെ, പിന്നെ എല്ലാവർക്കും സംരക്ഷണം, ഇതിന്റെയൊക്കെ പ്രതീകമാണ് എന്ത്? ആ സുദർശന ചക്രം എന്ന് പറഞ്ഞ ശംഖചക്ര ഗദാ പത്മത്തില് നമ്മളോട് പറഞ്ഞ രൂപം അതാണല്ലോ ഇവിടെ പറഞ്ഞത്. എന്താ പറഞ്ഞിരിക്കുന്ന വീട്? 9 ചക്രപാണി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ആ സുദർശന ചക്രം എന്ന് പറയുന്നത് എന്തിന്റെ പ്രതീകാണ്? തിന്മയ്ക്ക് നാശമുണ്ടാക്കാൻ, തിന്മയ്ക്ക് നാശം ഉണ്ടാക്കാൻ കാലചക്രത്തിന്റെ അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലചക്രത്തിന്റെ പ്രതീകാണ്. പിന്നെ സംരക്ഷണമാണ് എല്ലാവരുടെയും. എന്ത് രൂപത്തിൽ പറയും? സുദർശന ചക്രം അതിന്റെ പ്രതീകമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന് ഏത് രൂപത്തിൽ പറഞ്ഞ ചക്രപാണിയായിട്ടുള്ള ഭഗവാൻ എന്ന് പറയാനായിട്ട് കാരണം അതുകൊണ്ടാണ്. 38ാമത്തെ ശ്ലോകാണത്, 38ാമത്തെ ശ്ലോകം. അങ്ങനെ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് സമർപ്പിക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ പ്രപഞ്ച സ്രഷ്ടാവിന്റെ അതിശയം അനിയന്ത്രിതവും സന്തതവും മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ചക്ര ഗദാപത്മത്തോടു കൂടിയ ആ രൂപം, ഭഗവാന്റെ ആ രൂപം, അതാണ് സുദർശനചക്രം പിടിച്ചുള്ള ഭഗവാന്റെ രൂപം പറഞ്ഞത്. അപ്പൊ ചക്രം എന്ന് പറഞ്ഞത്, സുദർശനചക്രം എന്ന് പറയുന്നത് തിന്മയുടെ തിന്മയ്ക്ക് നാശമുണ്ടാക്കാനായിട്ട് നമുക്കറിയാലേ സുദർശനചക്രം, അതിനാണ് ഭഗവാൻ ഉപയോഗിക്കുന്നത് എപ്പോഴും. പിന്നെ അതുപോലെ തന്നെ കാലചക്രത്തിന്റെ, പിന്നെ സപ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിന്റെ പ്രതീകമാണ് ശംഖ്. ശംഖ് നമുക്കറിയാം, ശംഖ് ഏത് ശംഖാണ്? ഇതിനൊക്കെ ഒരു പേരുകളുണ്ട് ഭഗവാന്റെ. ചക്രത്തിന്റെ ചക്രം നമ്മൾ പറഞ്ഞു സുദർശന ചക്രം. ശംഖ് പാഞ്ചജന്യം എന്താണ്? ശംഖിന്റെ ആ അത് വിജയത്തിന്റെ പ്രഖ്യാപനമാണ്. വിജയത്തിന്റെ പ്രഖ്യാപനം ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അത് വിജയത്തിന്റെ പ്രഖ്യാപനമാണ്. അതുപോലെ തന്നെ സൃഷ്ടിയുടെ ശബ്ദമാണെന്ന് പറയുന്നു. സൃഷ്ടിയുടെ ശബ്ദം വിജയത്തിന്റെ പ്രഖ്യാപനമാണ്. പറയുന്നത്. പിന്നെ വേറെ കൗമോദകി എന്നാണ് ഭഗവാന്റെ ഗദയുടെ പേര്. ഭഗവാന്റെ ഗദയുടെ പേര് കൗമോദകി എന്നാണ്. അത് ശക്തി, ബുദ്ധി, ധാർമ്മികമായിട്ടുള്ള അധികാരം, അതിന്റെ പ്രതീകമാണ് എന്ത്? ഗദ. ഒന്നും കൂടി പറഞ്ഞ മാതാജി, എന്തെന്ന് മാതാജി? ഇത് ഗദരെ ഗദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഗദയ്ക്ക് ഒരു പേരുണ്ടല്ലോ, പേരാണ് കൗമോദകി. കൗമോദകി എന്നാണ് ഭഗവാന്റെ ഗദയുടെ. കൗമോദകി എന്തിന്റെ പ്രതീകമാണ് പറഞ്ഞ? ശക്തി, ബുദ്ധി, ധാർമ്മികമായ അധികാരം. ശക്തി, ബുദ്ധി, ധാർമ്മികമായ അധികാരം. ശക്തി, ബുദ്ധി, ധാർമ്മികമായ അധികാരം. കൗമോദകിയല്ലേ മാതാജി ഗദയുടെ പേര്? അതെ അതെ അതെ. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് നമ്മള് ശംഖചക്ര ഗദ പത്മം. പത്മം എന്ന് വെച്ചാൽ അല്ലെ, താമര. സൗന്ദര്യത്തിന്റെ, വിശുദ്ധിയുടെ പ്രതീകമാണ്, അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ, ആത്മീയമായ ഉന്നതിയുടെ ഒക്കെ പ്രതീകമാണ് എന്ത്? ഈ താമര. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന ഇതാണ് ആ ശ്ലോകത്തില് ഭഗവാനെ എങ്ങനെ പറഞ്ഞത്? രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏത് അവതാരം, ഏത് രൂപത്തിലാ പറഞ്ഞ? ഏത് പറഞ്ഞ പുരുഷാവതാരത്തിൽ വരുന്നത്, അതായത് നാരായണ രൂപത്തില് നമ്മള് ശരണം പ്രാപിക്കണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അങ്ങനെ പറഞ്ഞു ഇന്നലെ. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അതൊന്നും പറഞ്ഞു ഇന്നലെ. ഭഗവാന് അനുകൂലമായിട്ട്, അതായത് ഭഗവാനെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ അതിനുള്ള അവസരം കൊടുക്കും. അല്ലാത്തവർക്ക് അവിടെ എന്താണ് വെക്കുന്നത്? ഭഗവാൻ അവിടെ ഒരു മൂടുപടം വെക്കാണ് അല്ലെ. ഇനി എപ്പോഴാണ് അവർക്ക് ആഗ്രഹം വരുന്നത് അപ്പോഴാണ് അവർക്ക് അതിനുള്ള അവസരം നൽകുന്നത്. അതല്ലേ പറഞ്ഞത്? അതെ അതെ. അത് കഴിഞ്ഞിട്ട് 39ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ വോയിസ് കുറച്ച് കട്ടാന്നുണ്ട് മാതാജി. വോയിസ് കുറച്ച് നെറ്റിന്റെ പ്രോബ്ലം തോന്നുന്നുണ്ട്. ഞാനൊന്ന് വീഡിയോ ഓഫ് ചെയ്തേക്കട്ടെ, അപ്പൊ ക്ലിയർ ആവാൻ നോക്കി. ഓക്കെ ആവണോ നോക്കിക്കോളൂ. ഇല്ലെങ്കിൽ പറയാം.
പിന്നെ എല്ലാവരും ഓണായിരുന്നു ഇതുണ്ടാവും. ഇപ്പൊ ചിലപ്പോ ശരിയായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവാഖില ലോകനാഥ യദ്വാസുദേവാഖില ലോകനാഥ കുർവന്തി സർവാത്മക ആത്മഭാവം നായത്ര ഭൂയ പരിവർത്ത ഉഗ്രഹ. അഥേഹ ധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവാഖില ലോകനാഥ കുർവന്തി സർവാത്മക ആത്മഭാവം നായത്ര ഭൂയ പരിവർത്ത ഉഗ്രഹ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവൈഖില ലോകനാഥ യദ്വാസുദേവ സർവാത്മകമാത്മഭാവം ഉത്തമസ്യ ഭജരിത. ഹരേ കൃഷ്ണ. അഥേഹ ധന്യ ഭഗവന്ത ഇത്തം യദ്വാസുദേവാഖില ലോകനാഥ കുർവന്തി സർവാത്മകമാത്മഭാവം നായത്ര ഭൂയ പരിവർത്ത ഉഗ്രഹ. അഥ അപ്രകാരം ഇഹ ഈ ലോകത്തിൽ ധന്യ വിജയകരമാകുക ഭഗവാൻ പൂർണാഭിജ്ഞൻ ഇത്തം അവിധം യത് എന്ത് വാസുദേവ പരമദിവ്യോത്തമ പുരുഷന് അഖില സർവാത്മന അംഗീകരിക്കുക ലോകനാഥേ സർവ പ്രപഞ്ചങ്ങളുടെയും നിയന്താവ് കുർവന്തി പ്രചോദിപ്പിക്കുന്നു സർവ ആത്മകം 100% ആത്മാവ് ഭാവം പരമാനന്ദം ന ഒരിക്കലും യത്ര എവിടെയാണോ ഭൂയഃ വീണ്ടും പരിവൃതഃ ആവർത്തനം ഉഗ്ര ഭയാനകം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം ഈ ലോകത്തിൽ അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണാഭിജ്ഞാനിയായ വിജയിയാകുവാൻ കഴിയുകയുള്ളൂ. അത്തരം അന്വേഷണങ്ങൾ സർവ പ്രപഞ്ചങ്ങളുടെയും നിയന്താവായ പരമദിവ്യോത്തമ പുരുഷനോടുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമ നിർവൃതിയെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി ഭയാനകമായ ജനിമൃതി ആവർത്തന ചക്രങ്ങളിൽ നിന്നും 100% മുക്തി ഉറപ്പാക്കുന്നു. അപ്പോ ഈ ലോകത്തിലെ അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ, എങ്ങനെയുള്ള അന്വേഷണങ്ങൾ മാത്രമേ എന്ന് പറഞ്ഞത് ഇവിടെ അവിധമുള്ള, അപ്പൊ ഏത് വിധത്തിലുള്ളതാണ്? അപ്പൊ കഴിഞ്ഞ ശ്ലോകമായിട്ട് ബന്ധപ്പെടുത്തിയ പറയുന്നത് അല്ലെ. ഈ ലോകത്തില് അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണാഭിജ്ഞാനിയായ വിജയിയാകുവാൻ കഴിയുള്ളൂ. എങ്ങനെയുള്ള അന്വേഷണമാണ് ഇപ്പൊ പറയുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ചുള്ള അന്വേഷണം, ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് ജ്ഞാനം നേടാം. അങ്ങനെയുള്ള നമ്മൾ പറഞ്ഞു എന്ത് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അതായത് 38ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത് അങ്ങനെയാണ്. ചക്രപാണിയായിട്ടുള്ള ചക്രം കയ്യിൽ വെച്ചിട്ടുള്ള ആ ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? തടസ്സമില്ലാതെ അനുകൂലമായിട്ട് സേവനം ചെയ്യുക. അങ്ങനെ ചെയ്ത് ഭഗവാനെ മനസ്സിലാക്കാൻ അങ്ങനെ അറിയാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? പൂർണ്ണാഭിജ്ഞാനിയായി വിജയിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് ശരിക്കും പൂർണ്ണ അഭിജ്ഞനാകാനായിട്ട് സാധിക്കുള്ളൂ. പൂർണ്ണാഭിജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണാഭിജ്ഞനാകാനായിട്ട് സാധിക്കുള്ളൂ. പൂർണ്ണമായിട്ട് അറിയാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അത്തരം അന്വേഷണങ്ങൾ സർവ പ്രപഞ്ചങ്ങളുടെയും നിയന്താവായ പരമപുരുഷനോടുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമ നിർവൃതിയെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി ഭയാനകമായ ജനിമൃതി ആവർത്തന ചക്രങ്ങളിൽ നിന്നും 100% മുക്തി ഉറപ്പാക്കുന്നു. അത്തരത്തിലുള്ള അന്വേഷണങ്ങള് എന്താണ് സംഭവിക്കുന്നത്? അവിടെ സർവ പ്രപഞ്ചങ്ങളുടെയും നിയന്താവായ
പരമദിവ്യോത്തമ പുരുഷനുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമ നിർവൃതിയെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി. അത് എവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും നമുക്ക്? ഈ ജനിമൃതിയുടെ ആവർത്തന ചക്രത്തിൽ നിന്ന് 100% മുക്തി ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിമാരുടെ അന്വേഷണങ്ങളെ അവരുടെ അതീന്ദ്രിയ സ്വഭാവത്തിന്റെ യോഗ്യതകളുടെ അടിസ്ഥാനമാക്കി ശ്രീ സൂത ഗോസ്വാമി വാഴ്ത്തുകയുണ്ടായി. ഇപ്പൊ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണിത്? 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഋഷിമാർ, അല്ലേ? 6 ചോദ്യങ്ങളില് ആദ്യത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ കണ്ടു. ഇവിടെ നമ്മൾ എന്തിനെ കുറിച്ചാണ് തുടങ്ങിയത്? ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, അല്ലെ? 4ഉം 5ഉം ചോദ്യം എന്തായിരുന്നു? ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചായിരുന്നു, അല്ലെ? ആ അവതാരങ്ങളെ കുറിച്ചുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്, അല്ലെ? ഇനി ഒരെണ്ണത്തിന്റെ കൂടി ഉത്തരം കിട്ടാനുണ്ട് നമുക്ക്. ഈ അധ്യായത്തില് ഒരെണ്ണത്തിന്റെ കൂടി ഉത്തരം വന്ന 6 ചോദ്യത്തിന്റെ ഉത്തരം. അപ്പോ ആ ശൗനക ഋഷികളുടെ നേതൃത്വത്തിലുള്ള സന്യാസിമാരുടെ അന്വേഷണങ്ങളെ അവരുടെ അതീന്ദ്രിയ സ്വഭാവത്തിന്റെ യോഗ്യതകൾ അടിസ്ഥാനമാക്കി ശ്രീ സൂത ഗോസ്വാമി അവരെ വാഴ്ത്താണ്. ശൗനക ഋഷികളെ അവരുടെ മഹത്വത്തെ കണക്കിലെടുത്തിട്ട് അവരെ കുറിച്ച് വാഴ്ത്തുകയുണ്ടായി. നേരത്തെ നിർണയിച്ചതുപോലെ ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ഗണ്യമായ അളവിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, അത്രത്തോളം ഭഗവാനെ മനസ്സിലാക്കാൻ മറ്റാർക്കും സാധ്യമല്ല. ഭഗവാനെ ഭക്തന്മാർക്ക് മനസ്സിലാക്കുന്നത് പോലെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് വേറെ ആർക്കും സാധ്യമല്ല. അത്രത്തോളം മറ്റാർക്കും സാധ്യമല്ല. ആകയാൽ ഭക്തർ സമസ്ത ആത്മീയ വിജ്ഞാനത്തിലും പൂർണ്ണാഭിജ്ഞരാണ്. അതുകൊണ്ട് തന്നെ ഭക്തന്മാരെങ്ങനെയാന്ന് പറയാ? ആത്മീയ വിജ്ഞാനത്തില് പൂർണ്ണ അഭിജ്ഞനാണെന്ന് പറയാനായിട്ട് സാധിക്കും. നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്കാണ് പരമദിവ്യോത്തമ പുരുഷൻ. ബാക്കി വേറെ ഏതൊക്കെയാണുള്ളത് നിരപേക്ഷ സത്യത്തിന്റെ? 3 ഭാവങ്ങള്: ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതിൽ അവസാനത്തത് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നിർവ്യക്തിക ബ്രഹ്മവും കേന്ദ്രീകൃത പരമാത്മാവും പരമദിവ്യോത്തമ പുരുഷന്റെ ജ്ഞാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയുന്ന ഒരാൾ ഭഗവാന്റെ ബഹുമുഖങ്ങളായ ശക്തികളെയും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളെയും അങ്ങനെ ഭഗവാനെ സംബന്ധിച്ച സർവ്വതിനെയും കുറിച്ച് സമഗ്രമായി മനസ്സിലാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിമാരുടെ അന്വേഷണങ്ങളെ അവരുടെ അതീന്ദ്രിയ സ്വഭാവത്തിന്റെ യോഗ്യതകളെ അടിസ്ഥാനമാക്കിയിട്ട് സൂത ഗോസ്വാമി അവരെ വാഴ്ത്തി. നേരത്തെ നിർണയിച്ചതുപോലെ ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് ഗണ്യമായ അളവില് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവത് ഭക്തന്മാർക്ക് അല്ലാതെ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ, ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ എവിടെ പറയുന്നുണ്ട്? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തന്മാർക്ക് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല, അത്രത്തോളം ഭഗവാനെ മനസ്സിലാക്കാൻ വേറെ ആർക്കും സാധിക്കില്ല. ആകയാൽ ഭക്തർ സമസ്ത ആത്മീയ വിജ്ഞാനത്തിലും പൂർണ്ണാഭിജ്ഞരാണ്. നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. പിന്നെ നിർവ്യക്തിക ബ്രഹ്മവും കേന്ദ്രീകൃത പരമാത്മാവും പരമദിവ്യോത്തമ പുരുഷന്റെ ജ്ഞാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പൊ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ഈ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജ്ഞാനം നേടുമ്പോ എന്തിനെ കുറിച്ചും അറിയാണ്? ബ്രഹ്മത്തെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഒക്കെ അറിയാനായിട്ട് സാധിക്കും. അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ് അതൊക്കെ. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയുന്ന ഒരാൾ ഭഗവാന്റെ ബഹുമുഖങ്ങളായ ശക്തികളെയും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളെയും അങ്ങനെ ഭഗവാനെ സംബന്ധിച്ച സർവ്വതിനെയും കുറിച്ച് സമഗ്രമായി മനസ്സിലാക്കുന്നു. അപ്പോ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയുന്ന ഒരാള്, അതായത് ഭഗവത് സാക്ഷാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഭഗവാന്റെ ബഹുമുഖങ്ങളായിട്ടുള്ള ശക്തികളെ കുറിച്ചും ഭഗവാന്റെ വിസ്തരണങ്ങളെ കുറിച്ചും ഭഗവാനെ സംബന്ധിച്ച സർവ്വതിനെയും കുറിച്ച് സമഗ്രമായി മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കാണ്. ആകയാൽ ഭക്തരെ സർവപ്രകാരത്തിലും സമ്പൂർണ്ണ വിജയം കൈവരിച്ചതായി അനുമോദിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തന്മാരെ എന്തെന്ന് പറയാണ്? സർവപ്രകാരത്തിലും വിജയം കൈവരിച്ചതായിട്ട് അനുമോദിക്കുകയാണ്. കാരണം ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ
ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പക്ഷെ ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കുന്ന ഇവിടെ പറയാണ്, ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഭക്തന് എന്ന് പറയുന്നുണ്ട്, പൂർണ്ണാഭിജ്ഞരാണ് ഭക്തരെന്ന് പറയാനുണ്ട്. ഭക്തരെ സർവപ്രകാരത്തിലും സമ്പൂർണ്ണ വിജയം കൈവരിച്ചതായി അനുമോദിക്കുന്നു. പരിശുദ്ധ ഭഗവത് ഭക്തൻ ഭയാനക ഭൗതിക ക്ലേശങ്ങളായ ജനിമൃതി ആവർത്തന ചക്രത്തിൽ നിന്നും മുക്തി നേടുന്നു. ഒരു പരിശുദ്ധനായ ഭക്തൻ, ആ ഉത്തമ ഭക്തൻ ഈ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും മുക്തി നേടാനായിട്ട്, ക്ലേശങ്ങളായിട്ടുള്ള ജനിമൃതി എന്നാ പറയുന്നത്, ആ ജനിമൃതിയുടെ ആവർത്തന ചക്രത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് ആ പരിശുദ്ധ ഭക്തന് സാധിക്കും. 40ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംഹിതം ഉത്തമ ശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യായനം മഹൽ. ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംഹിതം ഉത്തമ ശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യായനം മഹൽ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതം ഭാഗവതം നാമ പുരാണം ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംഹിതം ഉത്തമ ശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യായനം മഹൽ. ഇതം ഈ ഭാഗവതം പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള ആഖ്യാനങ്ങളും അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചുള്ള വിവരണങ്ങളുമുള്ള ഗ്രന്ഥം. ഭാഗവതം. നാമത്തിൽ, പുരാണം വേദപരിശിഷ്ടം, അതായത് പുരാണം, ബ്രഹ്മസംഹിതം ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം, ഉത്തമ ശ്ലോകെ പരമദിവ്യോത്തമ പുരുഷന്റെ ചരിതം പ്രവർത്തനങ്ങൾ, ചകാര രചിച്ചു, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരം, ഋഷി ശ്രീ വ്യാസദേവൻ, നിശ്രേയസായ പരമക്ഷേമത്തിനായി, ലോകസ്യ സർവമാന ജനങ്ങൾക്കും, ധന്യം പൂർണ്ണ വിജയിയായ, സ്വസ്തിയനം സർവ അത്യാനന്ദമയമായ, മഹത് സർവശ്രേഷ്ഠം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ സാഹിത്യ സംബന്ധ അവതാരവും ഭഗവത് അവതാരമായ ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ടതുമാകുന്നു. മാത്രമല്ല ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതും സർവൈശ്വര്യ പ്രദായകവും അത്യാനന്ദമയവും സർവശ്രേഷ്ഠവും സർവവിജയപ്രദായകവുമാകുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ സാഹിത്യ സംബന്ധ അവതാരമാണ്, ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവത് അവതാരം, അത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ്. ഭഗവാന്റെ സാഹിത്യ സംബന്ധമായിട്ടുള്ള അവതാരമാണെന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ ജനങ്ങളുടെയും പരമമായ ക്ഷേമത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഭാഗവത ഗ്രന്ഥം. സർവൈശ്വര്യ പ്രദായകമാണത്, സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ് ഈ ഭാഗവത ഗ്രന്ഥം. അത്യാനന്ദമയമാണ്. അതിൽ നമുക്ക് എന്താ കിട്ടുന്നത്? അതിയായ ആനന്ദമയമാണ്. ആനന്ദമാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ സർവശ്രേഷ്ഠവുമാണ്, സർവ വിജയപ്രദായകവുമാണ്, വിജയം പ്രദാനം ചെയ്യുന്നതുമാണ്, സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്, അതിയായ ആനന്ദമയമാണ്, അതുപോലെ തന്നെ പരമക്ഷേമത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്? ഭാഗവതത്തെ കുറിച്ചാണ് പറയുന്നത് ഇതൊക്കെ. ഇപ്പൊ ഭാഗവതം എന്ന് പറയുന്നത്
ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് പറയാണ് അല്ലെ. ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവനെ രചിക്കപ്പെട്ടതാണ്. ഭഗവാന്റെ സാഹിത്യ രൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ഭാഗവതം. ജനങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഗ്രന്ഥം. ഐശ്വര്യപ്രദായകമാണ്, വിജയപ്രദായകമാണ്, അത്യാനന്ദമയമാണ്, സർവശ്രേഷ്ഠമാണ്. ശ്രീമദ് ഭാഗവതം അഖില വേദവിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അഖില വേദവിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്ന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചുരുക്കം ചില അതിശ്രേഷ്ഠ ശുദ്ധ ഭക്തന്മാരുടെ തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ് അവയിലെ പ്രതിപാദ്യ വിഷയം. ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥരൂപ അവതാരമാകയാൽ അത് അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ അത്രത്തോളം ഭക്തി ആദരങ്ങളോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. ശ്രദ്ധാപൂർവം ക്ഷമയോടും വിനയത്തോടും കൂടിയുള്ള ഭാഗവത പഠനത്തിലൂടെ നാം ഭഗവത് പ്രീതിക്ക് പാത്രമാകുന്നു. ഭഗവാൻ സർവപ്രദീപ്തനും അത്യാനന്ദമയനും പരിപൂർണനും പരിപൂരിതനുമാകയാൽ ശ്രീമദ് ഭാഗവതവും അപ്രകാരം തന്നെയാകുന്നു. പരബ്രഹ്മൻ ശ്രീകൃഷ്ണന്റെ സമഗ്ര അതീന്ദ്രിയ ജ്യോതിയും നിഷ്കപടനായ ആത്മീയ ആചാര്യമുഖത്തു നിന്നുള്ള ശ്രീമദ് ഭാഗവത പാരായണ ശ്രവണ സ്വീകരണത്തിലൂടെ അനുഭവവേദ്യമാകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത കാര്യദർശിയായ ശ്രീല സ്വരൂപ ദാമോദര ഗോസ്വാമി പുരിയിൽ മഹാപ്രഭുവിനെ ദർശിക്കാനെത്തുന്ന നിർദ്ദിഷ്ട ഭക്തന്മാരുടെ ഭാഗവതനിൽ നിന്നും അഭ്യസിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്നു. ഭാഗവതൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യഥാർത്ഥ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയാചാര്യനാകുന്നു. മാത്രമല്ല ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഭാഗവത പാഠങ്ങളെ ഭാഗവതനിൽ നിന്നും സ്വീകരിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തെ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന സർവ്വ നേട്ടങ്ങളും ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ പ്രാപ്തമാക്കാൻ കഴിയുന്നു. സ്വയം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും നേരിട്ട് പ്രാപ്തമാകുന്ന സർവ്വ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യ അല്ലെ വിശേഷതകളാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അഖില വേദവിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും ഒരു പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഇതൊരു എന്താ പറയുന്നത്, ഇവിടെ ഇത് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതാണ്. വേദവിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും പരിശുദ്ധ ശബ്ദ ചിത്രീകരണമാണെന്ന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. പിന്നെ പരമദിവ്യോത്തമ പുരുഷനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചുരുക്കം ചില അതിശ്രേഷ്ഠ ശുദ്ധൻ ഭക്തന്മാരുടെ തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ് അതിലെ പ്രതിപാദ്യ വിഷയം. അപ്പൊ ഇതില് ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചുമാണ് ഇതിൽ പറയുന്നത്. ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥരൂപ അവതാരമാകിയാൽ അത് അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. അപ്പൊ ഭഗവാനും ഭാഗവതവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ അത്രത്തോളം ഭക്തിയാദരങ്ങളോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. അപ്പൊ എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് അത്രത്തോളം ആദരവോടെ തന്നെ നമ്മൾ എന്ത് വേണം? ഭക്തിയോടുകൂടി ആദരവോടുകൂടി ആയിരിക്കണം ഭാഗവതത്തെയും ആരാധിക്കേണ്ടത്. ശ്രദ്ധാപൂർവ്വം ഭാഗവതത്തെ എങ്ങനെ നമുക്ക് ആരാധിക്കുക? ഭാഗവതം എങ്ങനെ നമ്മൾ ആരാധിക്കുക? ശ്രദ്ധയോടെ വായിക്കണം എല്ലാ ദിവസവും. ഭാഗവത സേവയല്ലേ? ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ അത്തരം ഭക്തിയാദരങ്ങളോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. ശ്രദ്ധാപൂർവവും ക്ഷമയോടും വിനയത്തോടും കൂടിയുള്ള ഭാഗവത പഠനത്തിലൂടെ നാം ഭഗവത് പ്രീതിക്ക് പാത്രമാകുന്നു. അപ്പോ ശ്രദ്ധയോടെ ക്ഷമയോടെ വിനയത്തോടെ
ഭാഗവതം പഠിക്കുന്നതിലൂടെ നമ്മൾ എന്താണ് ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായി മാറാണ് ചെയ്യുന്നത്. ഭഗവാൻ സർവപ്രദീപ്തനും അത്യാനന്ദമയനും പരിപൂരിതനുമാകിയാൽ ശ്രീമദ് ഭാഗവതവും അപ്രകാരം തന്നെയാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സർവപ്രദീപ്തനാണ്, ആനന്ദമയനാണ്, പരിപൂർണനാണ്, അതുപോലെ തന്നെ പരിപൂരിതനുമാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം വായിക്കുമ്പോഴും നമുക്ക് എന്താണ് ഇതൊക്കെ നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. പരബ്രഹ്മൻ ശ്രീകൃഷ്ണന്റെ സമഗ്ര അതീന്ദ്രിയ ജ്യോതിയും നിഷ്കപടനായ ആത്മീയ ആചാര്യമുഖത്തു നിന്നുള്ള ശ്രീമദ് ഭാഗവതം അതേപോലെ തന്നെ ഭഗവാനെ പോലെ തന്നെയാണ്. പരബ്രഹ്മൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ ജ്യോതിയുമാണ്. നിഷ്കപടനായ ആത്മീയ ആചാര്യമുഖത്തു നിന്നുള്ള ശ്രീമദ് ഭാഗവത പാരായണ ശ്രവണ സ്വീകരണത്തിലൂടെ അനുഭവവേദ്യമാകും. അപ്പൊ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? നിഷ്കപടനായിട്ടുള്ള ഒരു കാപ്പട്യങ്ങളില്ലാത്ത ഒരു ആചാര്യ മുഖത്ത് നിന്ന്, ആത്മീയ ആചാര്യന്റെ മുഖത്ത് നിന്നുള്ള ശ്രീമദ് ഭാഗവത പാരായണ ശ്രവണത്തിലൂടെ നമുക്കത് അനുഭവിക്കാനായിട്ട് സാധിക്കും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത കാര്യദർശിയായ ശ്രീല സ്വരൂപ ദാമോദര ഗോസ്വാമി പുരിയിൽ മഹാപ്രഭുവിനെ സന്ദർശിക്കാനെത്തുന്ന നിർദ്ദിഷ്ട ഭക്തന്മാരോട് ഭാഗവതത്തിൽ നിന്നും അഭ്യസിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ രൂപഗോസ്വാമി എന്താ പറഞ്ഞിരിക്കുന്നത്? ഭാഗവതം നമ്മൾ ആരിൽ നിന്നാണ് കേൾക്കേണ്ടത്? ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം ഭാഗവതം കേൾക്കേണ്ടത്. ഭാഗവതൻ ആരാണ്? നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗവതൻ ആരാണ്? ഭാഗവതൻ ഭഗവാനെ അറിയുന്നവനല്ലേ? ഉത്തമ ഭക്തി. അങ്ങനെ അത് ഇപ്പൊ നമ്മൾ ഊഹിച്ചു പറയാൻ തുടങ്ങി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യഥാർത്ഥ സ്വരൂപം. അല്ലാണ്ട് എന്നാന്ന് പറഞ്ഞു? ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? അതായത് ഉത്തമ വാസുദേവാവസ്ഥ എന്ന് പറയുന്നില്ലേ മാതാജി? അല്ല, ഭാഗവതൻ ആരാണെന്നുള്ളത് നമ്മള് ഫസ്റ്റത്തെ ഇൻട്രൊഡക്ഷനിലായിരിക്കും എനിക്ക് തോന്നുന്നു, അവതാരികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഭാഗവതൻ എന്ന് പറയാനായിട്ട്. അത് ഭാഗവതം അനുസരിച്ച് ആ ഭാഗവതത്തിൽ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി, അവരെയാണ് നമ്മൾ പറയുന്നത് ഭാഗവതൻ എന്ന് പറയുന്നത്. എവിടെയാണ് ഇത്? ഭാഗവതനിൽ നിന്നായിരിക്കണം നമ്മൾ കേൾക്കേണ്ടത്, ഉപദേശിച്ചിരിക്കുന്നത്. അങ്ങനെ രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്, അഭ്യസിക്കണമെന്ന് പറഞ്ഞ് ഉപദേശിച്ചിരിക്കുന്നു. ഭാഗവതൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യഥാർത്ഥ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയാചാര്യനാകുന്നു. അപ്പൊ ഭാഗവതൻ എങ്ങനെയായിരിക്കും? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയായിരിക്കും, ഉത്തമ വിശ്വാസയോഗ്യനായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനാണ് ഭാഗവതൻ. മാത്രമല്ല, ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഭാഗവത പാഠങ്ങളെ ഭാഗവതനിൽ നിന്ന് സ്വീകരിച്ച് മതിയാകും. അപ്പൊ ആ ഭാഗവതത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ആ വിശേഷ ഗുണങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അത് ആരിൽ നിന്ന് കേൾക്കണം? ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം നമ്മൾ അത് ശ്രവിക്കേണ്ടത്. ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം ഭാഗവതം കേൾക്കാനായിട്ട് കേൾക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന സർവ്വ നേട്ടങ്ങളും ഭാഗവതം മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ഭാഗവതത്തിൽ നിന്നായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയായിരിക്കണം സ്വീകരിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്താണ് അതിന്റെ ഗുണം പറയണത്? ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന സർവ്വ നേട്ടങ്ങളും ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ പ്രാപ്തമാക്കാൻ കഴിയും. അപ്പൊ ഭാഗവതം പഠിക്കുന്നതിലൂടെ നമുക്ക് ഭഗവാനെ പ്രത്യക്ഷത്തില്, ഭഗവാന്റെ സാന്നിധ്യത്തില് നമുക്ക് നേടാൻ എന്തൊക്കെ കഴിയോ, നേട്ടങ്ങൾ ഉണ്ടാവോ, അത് മുഴുവൻ ഭാഗവത പഠനത്തിലൂടെ പ്രാപ്തമാക്കാനായിട്ട് നമുക്ക് കഴിയും. സ്വയം കൃഷ്ണ ഭഗവാനിൽ നിന്നും നേരിട്ട് പ്രാപ്തമാക്കുന്ന സർവ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ ഭഗവാനിൽ നിന്ന് നേരിട്ട് പ്രാപ്തമാക്കുന്ന എല്ലാ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും എന്തിൽ അടങ്ങിയിട്ടുണ്ട്? ശ്രീമദ് ഭാഗവതത്തില് അടങ്ങിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रभु हरि हरि बोल. ഇപ്പൊ നമ്മൾ എന്നും ഭഗവാനൊപ്പം നേരിട്ട് കണ്ടോണ്ടിരിക്കുക അല്ലെ?
ഹരേ കൃഷ്ണ. അതെ മാതാജി, അതെ മാതാജി. നമുക്ക് ഭാഗവതം വായിച്ചോണ്ടിരിക്കുമ്പോ ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപാണ്. പ്രത്യക്ഷ സ്വരൂപാണ്. പിന്നെ അത് മാത്രല്ല നമ്മൾ വേറെ എന്താ പറഞ്ഞതില് ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപാണെന്ന് പറഞ്ഞു. ഭഗവാനെ നേരിട്ട് ഭഗവാൻ എങ്ങനെയാണോ നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്നതിൽ അത് നമുക്ക് ഈ ഭാഗവതത്തിലൂടെ കിട്ടുന്നു പറഞ്ഞു അല്ലെ. ഭഗവാൻ ഗ്രന്ഥരൂപത്തിൽ ഉള്ളതാണ് ഭാഗവതം. അതെ, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് നേരിട്ട് പ്രാപ്തമാകുന്ന സർവ്വ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ നമ്മള് രാവിലെ എഴുന്നേറ്റ് നമ്മൾ രാവിലെ നല്ലൊരു സമയത്ത് ഇത് എന്നും കേൾക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ എന്നും വായിക്കുമ്പോ പഠിക്കുമ്പോ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങള് ഭഗവാൻ ഇങ്ങനെ ചേർത്ത് പിടിക്കും നമ്മളെ അല്ലെ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് മാറാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ മറ്റന്നാൾ ഓൾറെഡി ഈ അധ്യായം തീരുമായിരിക്കും അല്ലെ. 44 ശ്ലോകം അല്ലേ ഇതിലുള്ളത്? അതെ, 44 ശ്ലോകങ്ങൾ. ശംഖചക്രം അതിന്റെ ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ മാതാജി. എന്ത് ശംഖത്തിന്റെ ഒരു മിനിറ്റ് മാതാജി. ശംഖ് ചക്രത്തിന്റെ അതായത് പറഞ്ഞതുകൊണ്ടാണ് ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ രഥചക്രപാണി എന്നാ പറയണ ഭഗവാൻ അല്ലേ അവിടെ. രഥചക്രപാണി ഏത് ശ്ലോകത്തിലായിരുന്നത്? 38-ലോ 38-ാമത്തെ. രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നവർക്ക് മാത്രം എന്ന് പറഞ്ഞത്. അപ്പൊ രഥചക്രപാണി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഏത് രൂപമായിരിക്കും? ചതുർഭുജ രൂപം. അതായത് ശംഖ് ചക്ര ഗദ കൂടിയ ഭഗവാന്റെ രൂപം. അപ്പൊ അതില് ചക്രം എന്ന് പറയുന്നത് രഥചക്രം ഏതാണ്? സുദർശന ചക്രം. സുദർശന ചക്രം എന്തിന്റെ പ്രതീകമാണ്? തിന്മയുടെ നാശത്തിന്റെ, തിന്മയെ നശിപ്പിക്കുന്നതിന്റെ പ്രതീകമാണ്. പിന്നെ കാലചക്രത്തിന്റെ പ്രതീകമാണ്. പിന്നെ എല്ലാവർക്കും സംരക്ഷണം നൽകുന്നത്. അതാണ് രഥം പറയുന്നത്, ചക്രം പറയുന്നത്. പിന്നെ ശംഖ് ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം അല്ലെ. പാഞ്ചജന്യം എന്ന് പറഞ്ഞാല് വിജയത്തിന്റെ, ശംഖിന്റെ ആ സൗണ്ട് എന്താ പറയത്? ശംഖുനാഥം വിജയത്തിന്റെ, സൃഷ്ടിയുടെ ശബ്ദം. പിന്നെ സൃഷ്ടിയുടെ ശബ്ദമാണ്. വിജയത്തിന്റെ പ്രഖ്യാപനമാണ്, സൃഷ്ടിയുടെ ശബ്ദമാണ്. രണ്ടാമത്തത് അതിന്റെ പ്രതീകമാണ് ശംഖ്. മൂന്നാമത്തത് ഗദ. ഗദയുടെ പേരെന്താണ്? കൗമോദകി എന്നാണ് ഗദയുടെ പേര്. കൗമോദകി അത് ശക്തി. പിന്നെ എന്താണ്? ബുദ്ധി, ധാർമ്മികമായിട്ടുള്ള അധികാരം. അതിന്റെ പ്രതീകമാണ് ഭഗവാന്റെ ഗദ. പിന്നെ വന്നിട്ട് പത്മം, താമര വിശുദ്ധിയുടെ അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ, ആത്മീയമായ ഉന്നതിയുടെ ഒക്കെ പ്രതീകമാണ് താമര. ഹരേ കൃഷ്ണ. മനസ്സിലായോ മാതാജി? അപ്പൊ ഇനി നമ്മള് 6 ചോദ്യത്തിന്റെ ഉത്തരത്തുമ്മലാണ് ഈ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് അല്ലെ ഭാഗവതം. ഇതിലിപ്പോ നമുക്ക് എത്ര ചോദ്യത്തിന്റെ ഉത്തരം കിട്ടി? 6 ചോദ്യങ്ങൾ ഓർമ്മയുണ്ടോ ഋഷിമാരുടെ? 5 ചോദ്യത്തിന്റെ ആൻസർ. 5 കിട്ടി ഇപ്പൊ നമുക്ക് അല്ലെ. 5 ആൻസർ കിട്ടി നമുക്ക്. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് വരെ പറഞ്ഞു. ഇനി ഒരെണ്ണം കൂടി പറയാനുണ്ട്. ഇനി ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ധർമ്മത്തിന് എന്ത് പറ്റി? അത് ഇനിയത്തത് ധർമ്മം എവിടെ കുടികൊള്ളുന്നു? ഈ അധ്യായം കഴിയും. അപ്പൊ അതിനുള്ള ഉത്തരം കൂടി കിട്ടാനുണ്ട് നമുക്ക് ഇതില്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. അപ്പൊ 5 വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടി. ഇനി ഒരെണ്ണം കൂടി പറയാനുണ്ട് ഇതില്. കഴിഞ്ഞാൽ ഈ അധ്യായം കഴിഞ്ഞു. നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സുഖായിരിക്കും. ഹരേ കൃഷ്ണ. നമസ്തേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ദു മാതാജി ഇപ്പൊ എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ശരിക്കും? ചെറുതായിട്ട് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പൊ L1ന്റെ ക്ലാസ് പ്രശ്നമാവോ? ഹരേ കൃഷ്ണ.